ഹേ ഗൈസ്, നമുക്ക് വട്ടായി വിട്ടാലോ? അപ്പം നമ്മൾ കിട്ടിയൊക്കെ കെട്ടിപ്പൂട്ടി നേരെ വട്ടായി വിട്ടു. ഗൈസ്, ഇവിടെ 2 വെള്ളച്ചാട്ടനുള്ളത്, ഒന്ന് മുകളിലും ഒന്ന് അടിയിലും. ആദ്യം നമുക്ക് മോളിൽ പോവാം, ഒരു ഇച്ചിരി നടക്കാണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വട്ടായി മുകളിലത്തെ വെള്ളച്ചാട്ടം. ഇത് അടിപൊളിയാണ് ഗൈസ്. ഇത് ഭയങ്കര വലിപ്പത്തിലോ മറ്റോ അല്ല, പക്ഷെ ഇത് ഭയങ്കര സേഫാണ്. ഇവിടെ വലിയവർക്ക് തൊട്ട് ചെറിയ ഉണ്ണികൾക്ക് വരെ കുളിച്ച് കളിച്ച് ആർമാദിക്കാം, ഒരു പേടിയും വേണ്ട. പോരാഞ്ഞിട്ട് നല്ല കിടിലും ഫോട്ടോസ് വെള്ളത്തിന്റെ ഇടയിൽ നിന്ന് എടുക്കാം. അത് മാത്രല്ല കേട്ടോ, ഈ സ്ഥലം നമുക്ക് അത്യാവശ്യം നല്ല പ്രൈവസി കൊടുക്കുന്നുണ്ട്. ഇതേ കണക്കിനാണ് നമ്മുടെ അടിയിലത്തെ വെള്ളച്ചാട്ടം. അതൊരു ഇച്ചിരിയുടെ ബിഗ് ആട്ടാ. അവിടെ ഇത്തിരി കൂടി തിരക്കുണ്ടാവും. തൃശ്ശൂരിൽ നിന്ന് 15 കിലോമീറ്റർ അങ്ങോട്ട് വരണുള്ളൂ. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലുണ്ട്. അപ്പോ ഫാമിലി ആയിട്ട് എല്ലാവരും വേഗം വിട്ടോ, മഴ നിൽക്കണതിന് മുന്നേ ഒരു വീക്കെൻഡ് അടിച്ചാൽ വിളിക്കാം.